സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ റിയർ ഡെറൈലർ പ്രവർത്തിപ്പിക്കാനുള്ള കേബിളും മൗട്ടറും ഇപ്പോൾ നമ്മൾ സൈക്കിളിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അത് ഫുൾ ലെങ്ത്താണ് കൊടുത്തിരിക്കുന്നത്. നമ്മളിത് ഫിറ്റ് ചെയ്യുമ്പോൾ ഷിഫ്റ്ററിൻ്റെ 8 എന്ന നമ്പറിലുള്ള ഭാഗത്തേക്ക് പൊസിഷനിൽ ഇട്ടിട്ട് വേണം കേബിൾ കോർത്ത് സെറ്റ് ചെയ്യാൻ. എന്നിട്ട് നമ്മുടെ ഈ കാസറ്റിൻ്റെ സ്മോൾ റിങ് പൊസിഷനിലാണ് derailleur വന്ന് നിൽക്കേണ്ടത്. ആ ഒരു പൊസിഷനിൽ വെച്ചിട്ട് വേണം കേബിള് മാക്സിമം വലിച്ച് ടൈറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് താഴെ നിന്ന് മുകളിലേക്ക് 8, 7, 6, 5, 4, 3, 2, 1 അങ്ങനെയാണ് അതിൻ്റെ ഒരു പൊസിഷൻ. ഏറ്റവും താഴെയുള്ള റിങ്ങാണ് ഹൈ ഗിയർ, ഏറ്റവും മുകളിൽ ലോ ഗിയർ. അതുപോലെ നമ്മൾ ബ്രേക്ക് കാലിബറിൽ ബ്രേക്ക് പാഡ് ഫിറ്റ് ചെയ്തു, ബ്രേക്ക് കേബിള്, അതുപോലെ ഫ്രണ്ട് derailleur, കേബിള്, ഷിഫ്റ്റർ എല്ലാം നമ്മളിപ്പോൾ പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ നമ്മളിപ്പോൾ നമ്മുടെ ഈ ബൈക്കിൻ്റെ ഹാൻഡിൽ ബാറിൽ പ്രോപ്പറായിട്ട് ബ്രേക്ക് ലിവർ, ഹാൻഡ് ഗ്രിപ്പ്, ഷിഫ്റ്റർ, മറ്റുള്ള കേബിളുകൾ എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഷിഫ്റ്റർ 1, 2, 3 എന്ന നമ്പറുള്ളതാണ് ഫ്രണ്ട് derailleur ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് താഴേക്ക് ആക്കുമ്പോൾ അത് ഡൗൺ ചെയ്യാനും തമ്പ് ഉപയോഗിച്ച് ഉയർത്താനും ആണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ റൈറ്റ് സൈഡിലുള്ളത് റിയർ derailleur ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മളിപ്പോൾ ഈ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് ഈ രീതി പ്രസ് ചെയ്യുമ്പോൾ ചെയിൻ താഴേക്കുള്ള റിങ്ങിലേക്ക് പോകുന്നു. അതുപോലെ തമ്പ് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ പ്രസ് ചെയ്ത് ലോ ഗിയറിലേക്ക് പോകാൻ. ഇത് ഫ്രണ്ട് കാലിബറാണ്. അതുപോലെ നമ്മളിപ്പോൾ ഈ ഒരു പൊസിഷനിൽ അമർത്തുമ്പോൾ ഈ 2 ബ്രേക്ക് ലിവറും ബ്രേക്ക് കാലിബർ ഈക്വലായിട്ട് വേണം വർക്ക് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഒന്ന് മാത്രമേ പെർഫെക്റ്റ് വർക്ക് ചെയ്യുന്നുള്ളൂ, അതിന് അവിടെ അഡ്ജസ്റ്റ് ചെയ്യണം. അതുപോലെ ഇപ്പോൾ കാണുന്ന നമ്മുടെ ഈ ഗിയർ സിസ്റ്റം ഇതിപ്പോൾ പ്രോപ്പറായിട്ട് അലൈൻമെൻ്റ് എല്ലാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആൾട്ടസ് എന്നുള്ള ഗിയറാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കാണാം, ഹാങ്ങറിൽ ആണ് derailleur ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫ്രണ്ട് derailleur, ഇതിൻ്റെയൊക്കെ അലൈൻമെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതോടുകൂടി നമ്മുടെ ബൈക്കിൻ്റെ അസംബ്ലിങ് പൂർണ്ണമായിരിക്കുകയാണ്. ഇനി നമുക്കിതൊരു ടെസ്റ്റ് റൈഡിന് പോയാലോ?